ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് പ്രാവിനെ പരിചയപ്പെടാറുണ്ട്. അപ്പോൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ കയ്യിൽ തന്നെയാണ് പ്രാവ്. നമുക്ക് ഫാൻസി പ്രാവും നാടൻ പ്രാവുമാണ്. അപ്പോൾ നമുക്ക് നോക്കട്ടെ, കുറച്ച് പ്രാവുണ്ട് ഇതിൽ. ഇപ്പോൾ ഇത് മുഗിയാണ്, നല്ല മാർക്കിംഗ് ഉള്ള മുഗികളാണ്. ഇതാണ് മുഗി, രണ്ട് മുഗികളാണ്. എഗ് ചെയ്ത് കിടക്കുകയാണ് പ്രാവ്. നമുക്കിനി അടുത്ത പ്രാവിനെ നോക്കാം. അപ്പോൾ അടുത്ത ഈ ടൈഗർ മുഗികളാണ് രണ്ടും ടൈഗറാണ് കേട്ടോ. ഇത് ഫീമെയിലാണ്, അത് മെയിലാണ് കേട്ടോ. പിന്നെ അടുത്ത് ഇവിടെ ചെയ്തിരിക്കുന്നത് ഇതൊരു നാടൻ്റെ ഒരു ഇതാണ് കേട്ടോ. നാടൻ പ്രാവാണിത്. അത് നല്ല ഇതെങ്ങനെ വരും, കളറും വരുന്ന നോക്കാൻ വേണ്ടിയിട്ട്. ഇത് മുഗിയാണ്, ഇത് നാടൻ പ്രാവാണ്. ഇത് എഗ് ചെയ്ത് കിടക്കുകയാണ്. ഇപ്പം ഇനി എങ്ങനെ ഉണ്ടെന്ന് കളറൊന്നും അറിയില്ല. ഇത് മുഗിയാണ്. ഇതൊരു മെയിൽ ബേർഡും അത് എൻ്റെ ഫീമെയിലുമാണ്. അതുകൊണ്ടോ അടുത്ത രണ്ട് മുഗികൾ തന്നെയാണ്. ഒരു ബ്ലാക്ക്, ഒരു എലമെൻറ്റ് കളറാണ്. ഇതൊരു കുട്ടി വിരിഞ്ഞ് കിടക്കുന്നുണ്ട്. കണ്ടോ, രണ്ട് കുട്ടികൾ വിരിഞ്ഞ് കിടക്കുന്നുണ്ട് മുഗിയിൽ. ഇത് മെയിലാണ്, ഇത് ഫീമെയിലാണ് കേട്ടോ. പിന്നെ അടുത്തൊരു ഫാൻറ്റയിലാണ്. അപ്പോൾ അടുത്തതിൽ നോക്കാം. അടുത്ത രണ്ട് വൈറ്റ് ഫാൻറ്റയിലാണ്. ഇത് ഫീമെയിലാണ്, ഇത് മെയിലാണ്. ഇത് മെയിലാണ്, ഇത് ഫീമെയിലാണ് കേട്ടോ. കേട്ടോ, പിന്നെ ഒരാൾ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുറത്തേക്ക് പോകാൻ നോക്കുകയാണ്. ഈ കൂടിന് ഇവർ നെറ്റും പലകയും മാത്രം വെച്ചിട്ടാണ് അടിച്ചിരിക്കുന്നത്. കൂട് ഇവരടിച്ച കൂട് തന്നെയാണിത്. ഇതൊരു ഷെഡ് രീതിയിലാണ് കേട്ടോ ഇവർ ചെയ്തിരിക്കുന്നത്. ഉണ്ടോ, പുറത്തേക്കൊന്നും പ്രാവിന് പോകാൻ പറ്റൂല. ഇനി പുറത്തത്തെ പ്രാവളെ നോക്കാം. അടുത്ത നാടൻ പ്രാവാണ് കേട്ടോ. ഇവിടെ പുറത്ത് നാടൻ പ്രാവിനെ സെറ്റ് ചെയ്തിരിക്കണേ. അപ്പോൾ നമുക്ക് നോക്കട്ടോ. ഇത് എഗ് ചെയ്ത് കിടക്കുന്ന നാടൻ പ്രാവാണിത്. പിന്നെ ഈ കൂട്ടിൽ വിരിഞ്ഞ് കിടക്കുന്നുണ്ട് പ്രാവ്. പിന്നെ ഈ കൂട്ടിൽ മുട ഇട്ട് കിടക്കുന്ന പ്രാവ്. പിന്നെ ഇനി ബാക്കിയുള്ള നാടൻ പ്രാവിനൊക്കെ നമുക്ക് കാണാം. ബാക്കിയുള്ള നാടൻ പ്രാവുകളൊക്കെ പുറത്താണ്. ഇതൊന്നാണ്. പിന്നെ ഇന്നതാ മുകളിൽ നടക്കുകയാണ്, കാണാൻ. നടക്കുന്ന ഒരു വൈറ്റാണ്, ഒരു ബ്ലാക്ക് ഉണ്ട്, ഒരു ബ്ലാക്ക് മൈന കളറാണ്. ഇവരിങ്ങനെ തുടങ്ങിയിട്ട് ഈ മരുന്ന് ഇവിടെ യൂസസ് ആയിട്ട് വന്നിട്ടുള്ളൂ. വേറെ അസുഖങ്ങളൊന്നും പിന്നെ വന്നിട്ടില്ലായിരിക്കും. ഇത് വിറ്റമിനാണ് കേട്ടോ കൊടുക്കണേ, ബി കോംപ്ലക്സ് എന്ന പേര്. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്കും ചെയ്യുക.